ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഡി ജി ഡോട്ടോ. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഷ്മിറ്ററുകളാണ്. ഷ്മിറ്ററുകൾ യൂസിംഗ് ട്രാൻസിസ്റ്റർ. അപ്പൊ ഷ്മിറ്ററുകൾ എന്ന് വെച്ചാൽ നമ്മൾ ഇൻപുട്ടിൽ ഏതൊരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു സ്ക്വയർ വേവ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു റെക്ടാങ്കുലർ വേവ്ഫോം ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഷ്മിറ്ററുകൾ എന്ന് വിളിക്കുന്ന മറ്റൊരു പേരാണ് സ്ക്വയർ വേവ് ജനറേറ്റർ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഷ്മിറ്ററുകൾ എന്ന് പറയുന്നത് എന്താണ്, ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് കമ്പറേറ്റർ. അതായത് നമ്മുടെ ഈ ഒരു ഷ്മിറ്ററുകളിൽ നമ്മൾ രണ്ട് വോൾട്ടേജ് അല്ലെങ്കിൽ രണ്ട് ട്രിഗറിംഗ് പോയിന്റ് സെറ്റ് ചെയ്യും. ഒരു അപ്പർ ട്രിഗർ പോയിന്റ് എന്ന് പറയുന്ന UTP, അതുപോലെ തന്നെ LTP എന്ന് വെച്ചാൽ ഒരു ലോവർ ട്രിഗർ പോയിന്റ്. അപ്പൊ ഈ ഒരു രണ്ട് വോൾട്ടേജിലായിരിക്കും നമ്മളുടെ ഔട്ട്പുട്ട് സ്വിച്ച് ചെയ്യുക. LTP UTP എന്ന് പറയുന്ന രണ്ട് വോൾട്ടേജ് ലെവലിൽ നമ്മൾ ഔട്ട്പുട്ട് വേവ്ഫോം സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു സ്വിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നൽ എന്ത് ചെയ്യും, ഈ ഒരു LTP UTP വെച്ചിട്ട് കമ്പയർ ചെയ്യും. അങ്ങനെ കമ്പാരിസന്റെ ഫലമായിട്ടാണ് നമുക്ക് ഔട്ട്പുട്ടിൽ ഒരു സ്ക്വയർ വേവ് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷ്മിറ്ററുകാരനെ എന്ത് വിളിക്കുന്നത്, ഒരു കമ്പറേറ്റർ ആണെന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഷ്മിറ്ററുകാരന്റെ സർക്യൂട്ട് ഡയഗ്രാം നോക്കാം. അപ്പൊ നമുക്ക് ഷ്മിറ്ററുകാരന്റെ വർക്കിംഗ് നോക്കാം. അപ്പൊ നമ്മളിവിടെ രണ്ട് ട്രാൻസിസ്റ്റേഴ്സ് കണക്ട് ചെയ്തിട്ടുണ്ട്, Q1 Q2. ഈ രണ്ടും എന്തിനാണ്, ഒരു എമിറ്റർ കപ്പിളാണ്. അതായത് രണ്ടിന്റെയും എമിറ്റർ നമ്മൾ കപ്പിൾ ചെയ്തിട്ടുണ്ട്. രണ്ട് എമിറ്റേഴ്സിനും, അതായത് രണ്ട് ട്രാൻസിസ്റ്ററിന്റെയും എമിറ്ററിന്റെ കോമൺ ആയിട്ട് ആരുണ്ട്, RE എന്ന് പറയുന്ന ഒരു എമിറ്റർ റെസിസ്റ്റർ കോമൺ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ട്രാൻസിസ്റ്റർ എന്ത് ചെയ്യുള്ളൂ, അറ്റ് എ ടൈം ഓൺ ആവുള്ളൂ. അതായത് നമ്മൾ എത്ര ഈ ഒരു കമ്പോണൻസ് മാച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു PCC അല്ലെങ്കിൽ ഒരു സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ, ഈ കമ്പോണൻസിൽ ഏതെങ്കിലും ഒന്നിന്റെ വാല്യൂസിൽ ചേഞ്ച് ഉണ്ടായിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഒരു മിസ്മാച്ചിങ് വരും. ആ ഒരു മിസ്മാച്ചിങ് കാരണം അറ്റ് എ ടൈം എന്ത് ചെയ്യുള്ളൂ, ഏതെങ്കിലും ഒരു ട്രാൻസിസ്റ്റർ മാത്രമേ ഓൺ ആവുള്ളൂ. ഇനി ഇവിടെ നോക്കുക, നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഫസ്റ്റ് ട്രാൻസിസ്റ്ററിന്റെ കളക്ടർ, അതായത് ഫസ്റ്റ് ട്രാൻസിസ്റ്ററിന്റെ ഔട്ട്പുട്ട് നമ്മൾ രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിന്റെ ഇൻപുട്ട് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് Q1 കളക്ടറിനെ എടുക്കാൻ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് Q2 ബേസ് റീജിയനൊക്കെയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അറ്റ് എ ടൈം നോക്കുക, ഇവിടെ Q1 ആണ് ഫസ്റ്റ് ഓൺ എന്ന് വിചാരിക്കുക. അപ്പൊ Q1 ഓൺ ആവുക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കൊടുക്കുന്ന ഒരു വോൾട്ടേജ് കംപ്ലീറ്റ്, ആ VCC കംപ്ലീറ്റ് ഗ്രൗണ്ടിലേക്ക് എത്തും. ഈ ഒരു ഗ്രൗണ്ടിലേക്ക് എത്തുന്ന ടൈം നമുക്ക് ഇവിടെ കളക്ടറിൽ എന്തായിരിക്കും, ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് 0 ആയിരിക്കും. അപ്പൊ ആ ഒരു 0 അല്ലെങ്കിൽ ഒരു ലോ വാല്യൂ ആയിരിക്കും. ഈ ഒരു ലോ വാല്യൂ ആയിരിക്കും എവിടേക്ക് എത്തുക, Q2 ബേസിലേക്ക് എത്തുക. അപ്പൊ Q1 ഓൺ ആകുമ്പോൾ Q2 എന്തായിരിക്കും, ഓഫ് ആവും. കാരണം ഇത് ഓൺ ആവുമ്പോൾ ഇതിന്റെ ഔട്ട്പുട്ടിൽ ഉണ്ടാകുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ആ ഒരു ലെസ് വാല്യൂ എന്താവില്ല, ഈ ഒരു Q2 ഓൺ ആക്കാനുള്ള വോൾട്ടേജ് ഉണ്ടാവില്ല. അപ്പൊ Q2 ഓഫും Q1 ഓൺ ആയിരിക്കും. ഇനി ഏതെങ്കിലും ഒരു ട്രാൻസിസ്റ്റർ ഓൺ ആയി കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ഈ ഒരു റെസിസ്റ്ററിന് അക്രോസ് ഒരു വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാവും. ഈ റെസിസ്റ്ററിന് അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വോൾട്ടേജ് ആയിട്ടാണ് ആക്ട് ചെയ്യുക. അപ്പോൾ അറ്റ് എ ടൈം Q1 ഓൺ ആയാലും Q2 ഓൺ ആയാലും രണ്ടിനും കോമൺ ആയിട്ടാണ് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്, RE എന്ന് പറയുന്ന റെസിസ്റ്ററിനെ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏതെങ്കിലും ഒരു ട്രാൻസിസ്റ്റർ ഓൺ ആയി കഴിഞ്ഞാലും എന്തുണ്ടാവും, ഈ RE എന്ന് പറയുന്ന എമിറ്റർ റെസിസ്റ്ററിനെ അക്രോസ് ഒരു വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാവും. അപ്പൊ അതിനെ വിളിക്കുന്ന പേരാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിനി വർക്കിംഗ് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്, Q1 ഓൺ ആയാൽ Q2 ഓഫ് ആവും, ഇങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. അപ്പൊ നമ്മൾ അതിന് മുന്നേ ആദ്യം LTP എന്താണ്, UTP എന്താണെന്ന് നോക്കണം. UTP ഫുൾ ഫോം അപ്പർ ട്രിഗർ പോയിന്റ്, LTP എന്ന് പറയുന്നത് ലോവർ ട്രിഗർ പോയിന്റ് എന്നാണ്. അപ്പൊ ഈ ഒരു രണ്ട് പോയിന്റിലായിട്ടായിരിക്കും നമുക്ക് ഷ്മിറ്ററുകാരന്റെ ഔട്ട്പുട്ട് വേവ് സ്വിച്ച് ചെയ്യുക. അപ്പൊ ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് എന്ത് കൊടുക്കുന്നു, നമ്മളിപ്പോ ഒരു ഇൻപുട്ട് ഒന്നും കൊടുക്കാത്ത കേസിൽ, അതായത് 0 ഇൻപുട്ട് ആവുന്ന കേസിൽ എന്ത് ചെയ്യും, നമ്മളൊരു VCC കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ VCC കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, Q1 കണ്ടക്ട് ചെയ്യും. Q1 കണ്ടക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, RE അക്രോസ് എന്തുണ്ടാവും, ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വോൾട്ടേജ് ഉണ്ടാവും. നെഗറ്റീവ് ഫീഡ്ബാക്ക് വോൾട്ടേജ് ഉണ്ടാവും. ഇനി നമ്മൾ ഇൻപുട്ട് വേവ് കൊടുക്കുന്നത്, കൊടുക്കുന്ന ഇൻപുട്ട് വേവ് എന്ന് പറയുന്നത് സൈൻ വേവ് ആണെന്ന് കൺസിഡർ ചെയ്യാം. അപ്പൊ സൈൻ വേവ് എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. അപ്പൊ നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്ന അറ്റ് എ ടൈം തന്നെ എന്ത് ചെയ്യില്ല, Q1 ഓൺ ആവില്ല. അപ്പൊ Q1 ഓൺ ആവുന്ന കേസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഈ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കിന് ക്യാൻസൽ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴെത്തണം, UTP എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് വോൾട്ടേജ് ലെവലിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, ഒരു ലോവർ ട്രിഗർ പോയിന്റ് പറഞ്ഞിട്ട് ഒരു വോൾട്ടേജും, അതുപോലെ തന്നെ ഒരു അപ്പർ ട്രിഗർ പോയിന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ട് വോൾട്ടേജ് ലെവൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നൽ എപ്പോഴാണോ ഈ UTP എന്ന് പറയുന്ന വോൾട്ടേജ് ലെവലിലേക്ക് എത്തുന്നത്, അതായത് നമ്മൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ആ UTPയുടെ വാല്യൂ എത്തുന്നത്, ആ ഒരു ടൈം മാത്രമേ നമ്മളെ Q1 എന്ത് ചെയ്യുള്ളൂ, ഓൺ ആവുള്ളൂ. അപ്പോൾ ആ ഒരു ഓൺ ആവുന്ന കണ്ടീഷനിൽ എന്ത് ചെയ്യും, ഈ ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് വോൾട്ടേജ് എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്യും. അതുപോലെ തന്നെ Q1 ഓൺ ആവും. അപ്പൊ നമ്മൾ UTP എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം, ഒരു പെർട്ടിക്കുലർ വോൾട്ടേജിന് നമ്മൾ Q1 എന്ത് ചെയ്യും, ഓൺ ആവും. അപ്പൊ Q1 ഓൺ ആവുന്ന ആ ഒരു പെർട്ടിക്കുലർ വോൾട്ടേജിനെയാണ് നമ്മൾ എന്ത് പറയാ, UTP എന്ന് പറയുന്നത്. അപ്പൊ Q1 ഓൺ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു സപ്ലൈ എന്ത് ചെയ്യും, ഈ ഒരു ഗ്രൗണ്ട് വഴി ഇങ്ങനെ
ഈ ഒരു പാത്ത് വഴി എന്ത് ചെയ്യും, ഗ്രൗണ്ടിലേക്ക് എത്തും. അപ്പൊ നമ്മുടെ ഈ ഒരു ഓൺ ആവുന്ന കണ്ടീഷനിൽ ഇവിടെ ഉണ്ടാവുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ലോ വാല്യൂ ആയിരിക്കും. ഈ ലോ വാല്യൂ ആണ് എവിടേക്ക് വരുന്നത്? Q2 ബേസ് റീജിയൻക്ക് വരുന്നത്. Q2 ബേസ് റീജിയൻക്ക് ഒരു ലോ വാല്യൂ വരിക പറഞ്ഞതാണ്, Q2 അവിടെ എന്ത് കണ്ടീഷനിലായിരിക്കും? ഓഫ് കണ്ടീഷനിലായിരിക്കും. Q1 എന്തായി? ഇപ്പോ ഓൺ ആണ്. അതായത് നമ്മൾ കൊടുത്ത ഇൻപുട്ട് സിഗ്നല് UTP എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ UTPനേക്കാൾ ഒരു ഹയർ വാല്യൂ എത്തുമ്പോൾ എന്ത് ചെയ്യും? Q1 ഓൺ ആവും. Q1 ഓൺ ആവുന്ന ടൈമിൽ എന്താവും? Q2 ഓഫ് ആയിരിക്കും. അതായത് ഇവിടെ ലോ ഔട്ട്പുട്ട് ആയിരിക്കും. ഈ ലോ ആണ് Q2 ബേസിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, UTP എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാ, Q1 ഓൺ ആവുന്ന ഒരു പെർട്ടിക്കുലർ വോൾട്ടേജിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, UTP എന്ന് പറയുന്നത്, അപ്പർ ട്രിഗർ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ Q1 ഓൺ ആയി. ഇനി ഇത് എത്ര നേരം വരെ മാത്രമേ നിൽക്കുള്ളൂ? നമ്മൾ എന്ത് ചെയ്യും, സൈൻ വേവിന്റെ പ്രത്യേകത എന്താ, ഒരു പെർട്ടിക്കുലർ ടൈം വരെ അത് ഇൻക്രീസ് ചെയ്യും, പിന്നെ അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു ഡിക്രീസിങ് സ്റ്റേജ് ആണ് വരുന്നത്. അപ്പൊ ഇത് ഡിക്രീസ് ചെയ്തിട്ട് ഇത് എപ്പോഴാണ് ഇനി ഓഫ് ആവുക എന്ന് വെച്ചാൽ, നമ്മൾ എത്രയാണോ നമ്മുടെ LTP ലോവർ ട്രിഗർ പോയിന്റിന്റെ വാല്യൂ, നമ്മളെ Q1 സിഗ്നൽ, ഇവിടെ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നല് LTPയുടെ വാല്യൂവിന്റെ ഒപ്പം എത്തുമ്പോൾ, അതായത് LTP എത്രയാണോ സെറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു വോൾട്ടേജ് റേഞ്ചിലാണ് നമ്മുടെ ഇൻപുട്ട് സിഗ്നൽ എത്തുന്നത് വെച്ചാൽ Q1 എന്തായി മാറും? ഓൺ ആയിട്ടുള്ള Q1 എന്തായി മാറും? ഓഫായി മാറും. അപ്പോ വെൻ ഇൻപുട്ട് സിഗ്നൽ റീച്ച്ഡ് അറ്റ് LTP, Q1 ഈസ് ഓഫ്. Q1 ഓഫ് ആവുമെന്ന് പറഞ്ഞ എന്തായി? Q1 ഓഫ് ആയി. Q1 ഓഫ് ആവുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഇവിടെ ഉണ്ടാവുന്ന കളക്ടർ വോൾട്ടേജ് എന്ന് പറയുന്നത് എന്താവും? ഒരു ഹൈ വാല്യൂ ആവും. ഇത് ഓഫ് ആവുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളക്ടർ മിറ്ററും തമ്മിൽ എന്തുണ്ടാവില്ല, കണക്ഷൻ ഉണ്ടാവില്ല. അതായത് കൊടുക്കുന്ന VCC കംപ്ലീറ്റ് നമുക്ക് എവിടെ കിട്ടും? ഈ ഒരു Q1 കളക്ടറിൽ കിട്ടും. അപ്പൊ ഈ ഹൈ വോൾട്ടേജ് എന്ത് ചെയ്യും? ഈ ഒരു ഹൈ വാല്യൂ വരുന്നത് Q2 ബേസിലേക്കാണ്. അപ്പൊ Q2 ബേസിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? Q2 ഇവിടെ എന്തായി മാറും? ഓഫ് ആയ Q2 ഓൺ ആയി മാറും. അപ്പൊ നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത് ഏതിനെ അക്രോസ് ആണ്? Q2 അക്രോസ് ആണ് ഔട്ട്പുട്ട് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കണ്ടീഷൻ പറഞ്ഞപ്പോൾ എന്തായിരുന്നു? ഫസ്റ്റ് കണ്ടീഷൻ നോക്കുക, ഫസ്റ്റ് കണ്ടീഷനിൽ നമ്മളിവിടെ ഓണും ഇത് ഓഫ് ആയിരുന്നു. ഫസ്റ്റ് കണ്ടീഷനിൽ ഇത് ഓഫ് ആവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഔട്ട്പുട്ട് എന്തായിരിക്കും? നമുക്കൊരു ഹൈ വാല്യൂ ആയിരിക്കും കിട്ടുക. അതായത് ഇത് ഓഫ് ആകുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് പറഞ്ഞാൽ ഹൈ ആയിരിക്കും. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു? Q1 ഓഫ് ആയി, Q2 എന്തായി? ഓൺ ആണ്. അപ്പൊ ഇത് ഓൺ ആവുക പറഞ്ഞ എന്താണ്? കൊടുക്കുന്ന ആ സപ്ലൈ വോൾട്ടേജ് കംപ്ലീറ്റ് എന്ത് ചെയ്യും? ഗ്രൗണ്ടിലേക്ക് എത്തും. ഇവിടെ ഉണ്ടാവുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ലോ വാല്യൂ ആയിരിക്കും. അപ്പൊ നമ്മൾ ഔട്ട്പുട്ട് എന്ത് ചെയ്യും? ഒരു ലോ വാല്യൂക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇനി ഇത് ഷിഫ്റ്റ് ചെയ്യുന്നത് എന്താണ്? LTP എത്തുമ്പോൾ എന്ത് ചെയ്യും? ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ലോ ആയിരിക്കും. UTP എത്തുമ്പോൾ നമ്മൾ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു ഹൈ ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് എന്ത് ചെയ്യും, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. എങ്ങനെയാണ് നമ്മൾ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുന്നത്? സൈൻ വേവ് ആണ്. അപ്പൊ സൈൻ വേവിന്റെ വാല്യൂസ് ആൾട്ടർനേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഹൈ ആവും, പിന്നെ അതെന്ത് ചെയ്യും? വീണ്ടും ലോ ആവും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ഷ്മെട്രിഗറിന്റെ ഔട്ട്പുട്ട് എന്ത് ചെയ്യും? LTP UTP എന്നുള്ള രീതിയിൽ സ്വിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത്രയാണ് ഷ്മെട്രിഗറിന്റെ വർക്കിംഗ് വരുന്നത്. ഷ്മെട്രിഗറിന്റെ നമുക്ക് വേവ് ഫോം നോക്കാം. അപ്പൊ ഷ്മെട്രിഗറിന്റെ വേവ് ഫോം പറയാണ്, നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നൽ എന്താണ്? ഒരു സൈൻ വേവ് ആണ്. ഈ ഒരു സൈൻ വേവിന് നമ്മൾ രണ്ട് ട്രിഗർ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് എന്താണ്? അപ്പർ ട്രിഗർ പോയിന്റ് UTP എന്ന് പറയുന്നത്. രണ്ടാമത്തത് LTP ലോവർ ട്രിഗർ പോയിന്റ്. അപ്പൊ നമ്മുടെ വർക്കിംഗ് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് UTP എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴാണോ നമ്മൾ ഒരു പെർട്ടിക്കുലർ വോൾട്ടേജ് എത്തുമ്പോൾ നമ്മളെ Q1 എന്ന് പറയുന്ന ട്രാൻസിസ്റ്റർ ഓൺ ആവും, ആ ഒരു വോൾട്ടേജിനെയാണ് നമ്മൾ UTP എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Q1 ഓഫ് ആവുന്ന വോൾട്ടേജിനെയാണ് നമുക്ക് എന്ത് പറയാ, LTP എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ പറയാ, Q2 ഓൺ ആവുന്ന കണ്ടീഷനും പറയാം. അപ്പൊ രണ്ട് വോൾട്ടേജിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ഒരു വർക്കിംഗിൽ പറഞ്ഞതാണ്. അപ്പൊ ഇനി നോക്കാം, നമ്മൾ ഇൻപുട്ട് സിഗ്നൽ കൊടുത്തു, നമ്മൾ പറഞ്ഞതാണ് ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തുണ്ടാവില്ല, Q1 എന്താവില്ല, ഓൺ ആവില്ല എന്ന് പറഞ്ഞു. എപ്പൊ മാത്രമേ Q1 ഓൺ ആവുള്ളൂ? നമ്മളെ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നല് UTP എന്ന് പറയുന്ന ആ ഒരു വോൾട്ടേജ് ലെവൽ എത്തുമ്പോൾ മാത്രമേ നമ്മള് Q1 എന്ന് പറയുന്ന ട്രാൻസിസ്റ്റർ ഓൺ ആയിട്ട് എന്ത് ചെയ്യുള്ളൂ, Q1 കണ്ടക്ട് ചെയ്യുള്ളൂ. അപ്പൊ Q1 ഓൺ ആവുമ്പോൾ Q2 എന്തായിരിക്കും? Q2 ഓഫ് ആവും. Q2 ഓഫ് ആകുമ്പോഴാണ് അതിന് അക്രോസ് ആയിട്ട് നമ്മൾ എന്തെടുക്കുന്നത്, നമ്മൾ ഔട്ട്പുട്ട് വോൾട്ടേജ് എടുക്കുന്നത്. അപ്പൊ Q2 ഓഫ് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഹൈ വാല്യൂ ആയിരിക്കും നമ്മൾ ഔട്ട്പുട്ടില് കിട്ടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ലോ എന്ന് നമ്മള് ഔട്ട്പുട്ട് വോൾട്ടേജ് ഹൈയിലേക്ക് സ്വിച്ച് ചെയ്യുന്നു. ഇനി എത്ര ടൈം വരെ ഇത് ഞാൻ നിൽക്കും? നമ്മളെ ഇൻപുട്ട് സിഗ്നല് ഒരു ഇന്ന് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് UTPനെക്കാട്ടും ഹയർ വാല്യൂ എത്തിക്കഴിഞ്ഞ്, അത് എപ്പോഴാണോ LTP എന്ന് പറയുന്ന ഒരു ലോവർ ട്രിഗർ പോയിന്റിലേക്ക് നമ്മൾ ഇൻപുട്ട് സിഗ്നൽ എത്തുന്നത്, ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും, Q1 എന്താവും, മാറും, ഓഫ് ആയി മാറും, Q2 ഓൺ ആയി മാറും. അപ്പൊ നമ്മൾ വെൻ ദി ഇൻപുട്ട് സിഗ്നൽ റീച്ച് ടു LTP, നമ്മുടെ ഇൻപുട്ട് സിഗ്നൽ LTP എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഹൈ എന്ത് മാറും, ലോ എന്നിലേക്ക് സ്വിച്ച് ചെയ്യും. ഇനി എത്ര ടൈം വരെ ഇത് ലോ എന്നുള്ള സ്റ്റേറ്റിൽ കണ്ടിന്യൂ ചെയ്യും? അടുത്ത ഒരു UTP, അതായത് ഇൻപുട്ട് സിഗ്നല്
അടുത്തൊരു യു ടി പി റീച്ച് ചെയ്യുന്നത് വരെ നമ്മൾ ഔട്ട്പുട്ട് സിഗ്നൽ എന്ന് പറയുന്നത് ലോയിൽ തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഇതാണ് ഈ ഒരു ഷ്മിട്രിഗറിന്റെ വേവ് ഫോം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എൽ ടി പി യു ടി പി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ യു ടി പിയിലുള്ള വോൾട്ടേജ്, അതായത് അപ്പർ ട്രിഗർ പോയിന്റിംഗ് വോൾട്ടേജ് ആണ് വി യു ടി പി എന്ന് ഡിനോട്ട് ചെയ്തിട്ടുള്ളത്. അത് കാണാനുള്ള ഇക്വേഷൻ ആണ് ആർ ഇ ബൈ ആർ ഇ പ്ലസ് ആർ എൽ ടു ഇൻറ്റു വി പ്ലസ്. വി എൽ ടി പി എന്ന് പറയുന്നത് ലോവർ ട്രിഗർ പോയിന്റിലുള്ള വോൾട്ടേജ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ ആണ്. വി എൽ ടി പി ഈക്വൽ ടു ആർ ഇ ബൈ ആർ ഇ പ്ലസ് ആർ എൽ വൺ ഇൻറ്റു വി പ്ലസ്. അപ്പൊ ഇതിന്റെ വി പ്ലസ് എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന വി സി സി വോൾട്ടേജ് ആണ്. ഇനി വേറൊരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചാൽ യു ടി പി എൽ ടി പിയിലും ടേംസ് ഒരു ഇതെല്ലാം സെയിം ആണ്. ആകെ മാറ്റുള്ളത് എന്താണ്, ഈ ഒരു ആർ എൽ ടു ഇവിടെ ഒരു ആർ എൽ വൺ. അപ്പൊ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കി എന്താണ് ടേംസ് എല്ലാതും ഈക്വൽ ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ അപ്പർ ട്രിഗർ പോയിന്റ് അതുപോലെ ലോവർ ട്രിഗർ പോയിന്റിലുള്ള വോൾട്ടേജ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് നോക്കാനുള്ളത് നമുക്ക് ഷ്മിട്രിഗറിന്റെ അപ്ലിക്കേഷൻസ് ആണ്. ഇപ്പോൾ ഷ്മിട്രിഗറിന്റെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, ഷ്മിട്രിഗർ നമ്മൾ എന്താണ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അതൊരു കമ്പറേറ്റർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യും, അതായത് ആംപ്ലിറ്റ്യൂഡ് കമ്പറേറ്റർ ആയിട്ട് യൂസ് ചെയ്യും. അതുപോലെ ഒരു സ്ക്വയർ വേവ് ജനറേറ്റർ ആയിട്ടും ഷ്മിട്രിഗർ യൂസ് ചെയ്യും. അതായത് ഷ്മിട്രിഗറിന്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്, ഒരു സ്ക്വയർ വേവ് ആണ്. മറ്റൊരു അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഷ്മിട്രിഗറിനെ നമ്മൾ ഫ്ലിപ്പ് ഫ്ലോപ്പ് ആയിട്ടും യൂസ് ചെയ്യും. ഇത്രയാണ് ഷ്മിട്രിഗറിന്റെ അപ്ലിക്കേഷൻസ് വരുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.